മലയാളത്തിൽ ചോദിക്കാം, ക്ലബിലെ ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് മിഡ്ഫീൽഡർ റോളിലാണല്ലോ കൂടുതൽ കളിക്കാറ്. പക്ഷെ നാഷണൽ ടീമിൽ ചെല്ലുമ്പോൾ കൂടുതൽ സെൻട്രലി അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷൻസ് ആണ് കിട്ടാറ്. സോ സെൻട്രലി കളിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. രണ്ട് ടീമിലും രണ്ട് റോൾ ചെയ്യുന്നത് കംഫർട്ടബിൾ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഒരു അഡാപ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാന് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഓരോ കോച്ചിന് ഓരോരു വേ ഓഫ് പ്ലേ ആണ്. അത് ഏത് പ്ലെയറിനെ ഏത് പൊസിഷനിൽ ഇടണം എന്നൊക്കെ കോച്ചാണ് തീരുമാനിക്കുന്നത്. അപ്പോ ഒരു പ്ലെയർ എന്ന രീതിയിൽ നമ്മള് അഡാപ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ ഏതെങ്കിലും ഒരു പൊസിഷൻ. അപ്പോ എന്നെ എവിടെയാണോ കളിപ്പിക്കുന്നത് ഞാനത് കളിക്കാൻ റെഡിയാണ്. നല്ലൊരു പെർഫോമൻസ് ആണ് ഈ സീസൺ നമ്മൾ കണ്ടു, സ്റ്റാറ്റിസ്റ്റിക്കലി നല്ലൊരു പെർഫോമൻസ് ആണ് ഈ സീസൺ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇത്ര 19 ഗെയിംസ് നമ്മൾ കളിച്ചു കഴിഞ്ഞു, നമ്മുടെ സ്കോർ ഡെപ്ത് കാണുമ്പോൾ അല്ലെങ്കിൽ സ്കോറിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ കാണുമ്പോൾ എല്ലാം വേഴ്സറ്റൈൽ പ്ലേയേഴ്സ് ആണ്. ഒന്നിൽ കൂടുതൽ പൊസിഷൻസിൽ കളിക്കാൻ പറ്റുന്ന തരം പ്ലേയേഴ്സ് ആണ്. നമ്മൾ നിഷുകുമാറിനെ തന്നെ ലെഫ്റ്റ് ബാക്ക്, നാച്ചുറൽ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് പോലും കുറെ കളികൾ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്നത് കണ്ടു. അതേപോലെ കുറെ പ്ലേയേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പരിശോധിക്കുന്നത് കണ്ടു. അപ്പോ എത്രത്തോളം ടഫാണ് അങ്ങനത്തെ ഒരു പ്ലേയിങ് ഇലവനിൽ സ്പോട്ട് നേടാൻ, എത്രത്തോളം കമ്പറ്റീറ്റീവ് സ്കോഡാണ് ഇപ്പൊ നമുക്കുള്ളത്, അതേപോലെ അങ്ങനത്തെ ഒരു സ്കോഡിൽ എങ്ങനെയാണ് കമ്പീറ്റ് ചെയ്ത് ടഫ്, എത്രത്തോളം ടഫാണ് ഒരു പ്ലേയിങ് ഇലവൻ സ്പോട്ട് നേടാൻ വേണ്ടി ആസ് എ പ്ലേയർ? അങ്ങനെ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉള്ളത് ഒരു ടീമിന് അത് ഗുണം ചെയ്യാറേ ഉള്ളൂ. കാരണം അത് പ്ലേയേഴ്സിനെ ഇമ്പ്രൂവ് ചെയ്യാന് ഹെൽപ്പ് ചെയ്യും. അതേപോലെ പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് കോച്ചിന് ഭയങ്കര ഒരു ടഫായിരിക്കും എങ്ങനെ ടീമിന് ഇടണം എന്നൊക്കെ. അപ്പം പ്ലെയർ എന്ന രീതിയിൽ എല്ലാവർക്കും എന്താ പറയാ, അതൊരു പ്ലസ് പോയിന്റ് ആണ്. അവരെ ഇമ്പ്രൂവ് സ്വയം ഇമ്പ്രൂവ് ചെയ്യാനും പിന്നെ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്നും എപ്പോഴും ഒരു ടീമിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോ തീർച്ചയായും അതും നല്ലൊരു കാര്യമാണ്, ഇഞ്ചറി പറ്റിയ റീപ്ലേസ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്നും നല്ലത് തന്നെയാണ് ടീമിന്. സഹൽ, ഞാൻ സഹലിന്റെ ഡെബ്യൂ സീസൺ തൊട്ട് കാണുന്നതാണ്. സോ എവറി സീസൺ ഓരോ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ലൈക്ക്. സോ ഈ സീസൺ ആക്ച്വലി ഇവാന്റെ കോച്ചിന്റെ അടിയിൽ എന്ത് ഇമ്പ്രൂവ്മെന്റ്, എന്ത് ഫാക്ടറാണ് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ശരിക്കും വർക്ക് ചെയ്തത്? എനിക്ക് തോന്നുന്നു ഗോൾ സ്കോറിംഗ് തന്നെയാണ്. കാരണം ട്രെയിനിങ്ങിലായിക്കോട്ടെ, എല്ലാ ട്രെയിനിങ് സെഷനിലും ഫിനിഷിങ്ങിന്റെ ഒരു പാർട്ട് എന്തായാലും ഈ കോച്ചിന്റെ ട്രെയിനിങ്ങിൽ ഉണ്ടാവലുണ്ട്. അപ്പോ അത് എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഒരു പ്ലെയർ എന്ന രീതിയിൽ ഇനിയും ഒരുപാട് എല്ലാ ആസ്പെക്ട്സിലും എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെ ഉണ്ട്. ഒരിക്കലും ഒരു കംപ്ലീറ്റ് പ്ലെയർ ആവൂല ഒരിക്കലും. അപ്പോ അതിനു വേണ്ടിട്ട് എന്നും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.